ഹലോ അസ്സലാമു അലൈക്കും. വെൽക്കം ടു ദ ലേഡി ഷെഫ്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈസി പീസി റെസിപ്പി ആയിട്ടാണ്. ബട്ടർ ചിക്കൻ. ഇതിന് ഉള്ളി വേണ്ട, ഇഞ്ചി വെളുത്തുള്ളി വേണ്ട, ഈസി. അപ്പോൾ തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. അതിനായിട്ട് ചിക്കൻ നല്ലോണം കഴുകി വെള്ളം ഊറ്റി അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് നല്ലോണം മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇത് ഞാൻ മാരിനേറ്റ് ചെയ്തിട്ട് 1 മണിക്കൂറാണ് ഫ്രിഡ്ജിലെടുത്ത് വെച്ചത്. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക, എല്ലായിടത്തും പിടിക്കുന്ന പോലെ. ഇവിടെ ഞാൻ കൂടുതൽ കാശ്മീരി ചില്ലി പൗഡറാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഈ റെഡ് കളറ്. അതുകൊണ്ട് അത്ര എരിവും ഉണ്ടാവില്ല. പിന്നെ അതൊരു മണിക്കൂറിന് ശേഷം നമുക്കൊരു കടായി എടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് അതൊന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കാം. അതൊന്ന് ഏകദേശം മെൽറ്റായി വരുമ്പോൾ നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത ചിക്കൻ പീസസ് അതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതെൻ്റെ ഒരു ആൻറ്റീൻ്റെ റെസിപ്പിയാണ്. അവരുണ്ടാക്കിയിട്ടാണ് ഞാൻ ഫസ്റ്റ് ടൈം ബട്ടർ ചിക്കൻ കഴിക്കുന്നത്. അതോടെ എനിക്കതിനെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇത് നമ്മളും ഉണ്ടാക്കാൻ തുടങ്ങി. ആൻറ്റീനോട് റെസിപ്പി വെച്ചിട്ട് ഇപ്പോൾ ഇതാ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിന് ഉള്ളിയൊന്നും വേണ്ട, അതുകൊണ്ട് നമുക്ക് മടിയുള്ള ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. നല്ല ടേസ്റ്റിയാണ്. ഇപ്പോൾ ഇതാ ഞാൻ ഒരു സൈഡ് ഏകദേശം ആയപ്പോൾ അതൊന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. ഇതിനെപ്പോഴും ചെറിയ പീസ് ചിക്കൻ ആണ് നല്ലത് ടേസ്റ്റ് ഉണ്ടാവാൻ. ഇനി അതായപ്പോൾ ഞാൻ അതിങ്ങോട്ടേക്ക് എടുത്തിട്ടുണ്ട്. ചിക്കനെല്ലാം എടുത്തതിന് ശേഷം നമുക്കൊരു മിക്സിൻ്റെ ജാറെടുത്ത് അതിലേക്ക് 2 തക്കാളി, പിന്നെ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള കാഷ്യൂ നട്ട്, ഞാനിവിടെ ഒരു 12 കാഷ്യൂ നട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 3 പച്ചമുളകും 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് പേസ്റ്റാക്കി എടുക്കാം. ചുവന്ന തക്കാളി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും, നല്ല രസം ഉണ്ടാവും കാണാൻ. അപ്പോൾ നമുക്ക് പേസ്റ്റാക്കി എടുത്തിട്ട് വരാം. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണേ, അധികം ലൂസായി പോണ്ട. ഞാനിവിടെ 1/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. നിങ്ങൾ നോക്കിയിട്ട് പിന്നെ വെള്ളം ഒഴിച്ചാൽ മതി. അതൊന്ന് പേസ്റ്റായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ട് ഒന്നും കൂടി അടിച്ചെടുത്ത്. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത അതേ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഒഴിച്ച് അതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ആ മെൽറ്റായി വന്നാൽ നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുത്ത് ഈ പേസ്റ്റ് ഇതിലേക്ക് ഒഴിക്കാം. ഇനി ഒന്ന് അതിൻ്റെ പച്ചമണം പോകുന്നവരെ ഇളക്കിയിട്ട് നമുക്കതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട്, അതിൻ്റെ ഉപ്പ് നോക്കണേ. നമ്മൾ പിന്നെ ചിക്കനിൽ ഉപ്പിട്ടതുകൊണ്ട് അധികം ഉപ്പായി പോകണ്ട. ഉപ്പിട്ട് ഇത് പതക്കാൻ വേണ്ടി കാത്തിക്കാം. ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇടാം. ഇത് മുട്ടസർക്കൻ്റെ കൂടെ ആയാലും ബട്ടൂരൻ്റെ കൂടെ ആയാലും പൂരിൻ്റെ കൂടെ ആയാലും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതിൻ്റെ മുമ്പ് ഇട്ട മൂടിപ്പത്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ആ വീഡിയോ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ലെങ്കിൽ കാണണേ, ഞാൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇതാ ചിക്കൻ പീസൊക്കെ ഇട്ട് ഇനി ഒരു 10 മിനിറ്റ് നമുക്കൊരു ലോ ഫ്ലെയിമിൽ മൂടിയിട്ട് വെക്കാം.
ഗ്രേവി ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ അത് ഒന്നായി വന്നാൽ തന്നെ ഓഫാക്കിക്കോ, അല്ലെങ്കിൽ കുറച്ച് ടൈറ്റായി പോകും ഗ്രേവി. അപ്പോൾ ഇതാ ഞാൻ ആയി വന്നപ്പോൾ തന്നെ ഒന്ന് ഓഫാക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ കുറച്ച് ക്രീമും മല്ലിച്ചപ്പും ഇട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇതാ നമ്മൾ ബട്ടർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നല്ല ഈസി പീസി റെസിപ്പി അല്ലേ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇതിൻ്റെ മുമ്പുള്ള വീഡിയോസൊക്കെ കണ്ട് കുറേ ആൾക്കാർ എനിക്ക് ഉണ്ടാക്കിയ ഫോട്ടോസൊക്കെ അയച്ച് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇനി എല്ലാവരും എല്ലാം ട്രൈ ചെയ്ത് നോക്കണം, അതിൻ്റെ ഫീഡ്ബാക്കും അറിയിക്കണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. താങ്ക് യു.